ഗൈസ് ഇത് കണ്ടില്ലേ, ഷേക്ക് ഇൻഡിക്കേറ്റർ കിടന്ന ലൂസ്, അത് ഇനി ടൈറ്റ് ചെയ്യാൻ പോകട്ടോ. ഇതുണ്ടല്ലേ, നെറ്റ് ലൂസായിരിക്കുക. നോക്ക്, ടൈറ്റാണ് ഇപ്പോൾ കണ്ടു. പിന്നെ ഈ ഇൻഡിക്കേറ്റർ വയ്ക്കുമ്പോൾ സ്റ്റെപ്പ് നോക്കിയിട്ട് വയ്ക്കണം. ഇത് കണ്ടില്ലേ, ഇത് ഈ ചെറിയ ഇത് താഴ്ത്തിക്കായിട്ട് വയ്ക്കണം, അല്ലെങ്കിൽ ഇത് മഴയൊക്കെ പെയ്യുമ്പോൾ അതിലൂടെ വെള്ളമൊക്കെ ഇറങ്ങി ഇൻഡിക്കേറ്റർ ആകെ കിടവും. അപ്പോൾ ഇങ്ങനെ വയ്ക്കണം, ആ സ്റ്റെപ്പ് താഴ്ത്തിക്കായിട്ട്.